എല്ലാവർക്കും രമാസ് കുക്കിംഗ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പെപ്പർ ചിക്കൻ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ആദ്യം ചിക്കൻ മാരിനേറ്റ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി പാത്രത്തിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പെരുംജീരകം, ചിക്കൻ മസാല, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത് ചേർത്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് ഇതിനെ ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിനെ ഒരു 20 മിനിറ്റ് മാറ്റി വയ്ക്കാം. പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഇതിനെ നന്നായി വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. വീണ്ടും ഇതിനെ വഴറ്റി കൊടുക്കണം. ഇനി ഇതിൽ ആവശ്യത്തിനുള്ള മസാലകൾ കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, കുരുമുളക് പൊടി ഇവ ചേർത്തതിന് ശേഷം വീണ്ടും ഇതിനെ നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് നേരത്തെ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇതിനെ ഇളക്കി കൊടുക്കണം. അതിനുശേഷം ഇതിനെ ഒന്ന് മൂടി വെച്ച് അല്പനേരം വേവിച്ചെടുക്കണം. ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് ഇളക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ബിരിയാണിക്ക് വേണ്ടിയുള്ള ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ചോറ് തയ്യാറാക്കുന്നതിനായി കുക്കറിലേക്ക് എണ്ണയും നെയ്യും ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾ ഓയിലാണ് ഇവിടെ ചേർത്തിരിക്കുന്നത്. അതിലേക്ക് ഏലക്കയും ചേർക്കുകയാണ്. ഇനി അതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളം നന്നായി തിളച്ചു വരുമ്പോൾ അരി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അരി നേരത്തെ ഒന്ന് റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്നതാണ്. അതിനുശേഷം ഇതിനെ മൂടി വെച്ച് വേവിക്കണം. അരി ഇപ്പോൾ 1/4 ഭാഗം വെന്ത് കഴിഞ്ഞു. ബിരിയാണി റെഡിയാക്കുന്നതിനായി കട്ടിയുള്ള ഒരു പാത്രം അടിയിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് കുക്കർ വെച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് എണ്ണയും നെയ്യും ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ റോസ്റ്റ് ചെയ്ത ചിക്കൻ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ മുകളിൽ റൈസ് ചേർത്ത് കൊടുക്കാം. ചോറിൻ്റെ മുകളിൽ വറുത്ത സവാളയും കശുവണ്ടിയും വിതറി കൊടുക്കാം. അതിനുശേഷം വീണ്ടും ചോറ് ഇട്ട് കൊടുക്കണം. ഇതിനെ ലെയറാക്കി എടുക്കണം. ഇനി ഇതിനെ ഒന്ന് മൂടി വെച്ച് 10 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ അരി കറക്റ്റ് വേവായി വന്നിട്ടുണ്ട്. മസാലയെല്ലാം നന്നായി പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ പെപ്പർ ചിക്കൻ ബിരിയാണി തയ്യാറായിട്ടുണ്ട്. വളരെ വ്യത്യസ്തവും രുചികരവുമായ പെപ്പർ ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യണേ.